ഫ്ലവർ മേക്കിംഗ് ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്തതായി നമ്മൾ ഏതാനും മണിക്കൂറിന് ശേഷം ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. ഒപ്പം വരും വർഷങ്ങൾ കൂടുതൽ സന്തോഷപ്രദമാവട്ടെ, ആരോഗ്യപ്രദമാവട്ടെ, ദൈവാനുഗ്രഹം ഒത്തിരി ഉള്ള ഒരു വർഷമാകട്ടെ, എല്ലാ നന്മകളും നിറഞ്ഞ് ഒഴുകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഫിനിക്സ് പേപ്പർ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ ഫ്ലവറാണ് ഇത്. മൂന്ന് കളേഴ്സ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഫെവിക്കോൾ, മൂന്ന് ടൈപ്പിലുള്ള ഫിനിക്സ് പേപ്പർ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ലീഫിനെ, മറ്റേത് രണ്ടെണ്ണം ഫ്ലവേഴ്സിന്. കമ്പി കമ്പി രണ്ട് വെറൈറ്റി കമ്പി എടുത്തിട്ടുണ്ട്. ട്വിൻ ഗ്രീൻഡ് സിസർ. ആദ്യമായി നമുക്ക് ലീഫ് സെറ്റ് ചെയ്യാം. ഇതിന് ലീഫ് ഞാൻ കൊടുത്തിരിക്കുന്നത് വീതിയിലുള്ള ലീഫാണ്. നമുക്ക് ഏത് വെറൈറ്റി ലീഫ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. പേപ്പർ എടുത്തു. ഈ വീതി എടുത്ത് ഇത് രണ്ട് പീസ് എടുത്തിട്ട് രണ്ട് ലീഫിനുള്ളതുണ്ട് കട്ട് ചെയ്യുക. ഫെവിക്കോൾ മിഡിൽ ഭാഗത്തായിട്ട് നല്ലതായിട്ട് കിട്ടുക. ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. ഈ സോഫ്റ്റ് ആയിട്ടുള്ള കമ്പിയിൽ ഒരു സ്വൽപ്പം എടുത്താൽ മിഡിൽ ഭാഗത്ത് എടുക്കുക. എന്നിട്ട് ഇത് മടക്കി നന്നായിട്ട് പ്രസ് ചെയ്തിട്ടാണ് ഷേപ്പ് അനുസരിച്ച് കിട്ടുക. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാം. ഫ്ലവറിൻ്റെ ഈ പിപ്സ് നമുക്ക് സെറ്റ് ചെയ്യാം. അതൊരു സ്വല്പം വീതിയിൽ പേപ്പർ എടുക്കുക. സ്വല്പം നീളത്തിലും ഇതേമാതിരി. അതിനുശേഷം ഈ ഭാഗത്തു നിന്ന് ഒരു സ്വല്പം വിട്ട് ഇതിൻ്റെ അറ്റത്തൊട്ടിക്കുക. വിപ്സ് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇതേപോലെ തന്നെ വിപ്സ് ഉണ്ടാക്കും. സെറ്റ് ചെയ്ത് നമുക്ക് തന്നെ ചെയ്യാം. അതായത് കളറ് വേണമെന്ന് നമ്മളൊന്ന് ഡിസൈൻ ചെയ്താൽ മതി. ഇത് ഉണങ്ങിയതിന് ശേഷം കട്ട് ചെയ്യുക. ഇതിവിടം വരെ കട്ട് ചെയ്തെടുക്കണം.
ഇതിനെ പിരിക്കുക. ഇതേപോലെ ഇത് സെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് കമ്പിയുടെ കമ്പി വളയ്ക്കുക. കിട്ടുക. ഇതിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ ഇതേപോലെ മടക്കി മടക്കി കട്ട് ചെയ്യുക. ഇത് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ചെയ്ത് പോയാൽ മതി. ഈ മടക്കി ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത് വീണ്ടും രണ്ടായിട്ട് മടക്കി. ഇതിൽ നിന്ന് നമുക്ക് ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും. ഇതേ മോഡലിൽ ശേഷം ഇതൊന്ന് മടക്കുക. മടക്കി നമ്മൾ പണ്ട് നമ്മൾ പൂ ലില്ലിപ്പൂവൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇതേപോലെ ഒന്ന് ചുരുട്ടി പിടിക്കുക. അതിനുശേഷം വളച്ച് ഇവിടെ കൊണ്ടുവരിക. ഇവിടെ ഒരുമിച്ച് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇവിടെ ഇതിലേക്ക് വെച്ച് കെട്ടുക. ഇതും അതേപോലെ തന്നെ ഷേപ്പ് ചെയ്യുക. ഇതേ മോഡലിലെ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാക്കി ഇത് ഒരു കമ്പിയല് മേളിൽ നിന്ന് താഴേക്ക് താഴേക്ക് എടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഏറ്റവും ലാസ്റ്റില് റൗണ്ടില് ഈ ഇല ലീഫ് ഇങ്ങനെ സെറ്റ് ചെയ്താണ് ഫ്ലവർ. ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ കൂടുതൽ കൂടുതൽ ഫ്ലവേഴ്സ് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരിക. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.